हेलो। सो फार डिस्कस्ड अबाउट डिफरेंट क्रोमेटोग्राफिक टेक्निक्स इन दैट वी हैव लुक्ड व्हाट इज मेन बाय अ क्रोमेटोग्राफिक टेक्निक एंड हाउ डिफरेंट क्रोमेटोग्राफिक सेपरेशंस आर डन, व्हाट इज द प्रिंसिपल बिहाइंड क्रोमेटोग्राफी एंड आल्सो वी हैव डिस्कस्ड अबाउट अ पर्टिकुलर क्रोमेटोग्राफी व्हिच इज कॉल्ड द पेपर क्रोमेटोग्राफी. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പേപ്പർ ക്രോമറ്റോഗ്രഫിക്കകത്ത് തന്നെ കുറെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ സിമ്പിളി പേപ്പർ ക്രോമറ്റോഗ്രഫി എന്ന് പറയുന്നെങ്കിലും അതിനകത്ത് തന്നെ നമുക്ക് വീണ്ടും ചെയ്യുന്ന മെത്തേഡ് അനുസരിച്ച് നമുക്ക് ക്രോമറ്റോഗ്രഫി, അതായത് പേപ്പർ ക്രോമറ്റോഗ്രഫിയെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം പേപ്പർ ക്രോമറ്റോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദ സെപ്പറേഷൻ പ്രോസസ് വിച്ച് ഇസ് ഡൺ ഓൺ എ ഫിൽറ്റർ പേപ്പർ ഓർ എ സ്പെഷ്യൽ കൈൻഡ് ഓഫ് പേപ്പർ ഇസ് കോൾഡ് പേപ്പർ ക്രോമറ്റോഗ്രഫി. ഓക്കെ, സോ നൗ types of paper chromatography. The paper chromatography can be classified into mainly five types. First one is the ascending chromatography, second is the descending chromatography, third one is ascending descending chromatography, fourth one is radial or circular chromatography, and last one is two dimensional chromatography. അപ്പോൾ നമുക്ക് ഒരു സിമ്പിൾ പേപ്പർ ക്രോമറ്റോഗ്രഫി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിലെ എങ്ങനെയൊക്കെ ചെയ്യാം, അഞ്ച് ഡിഫറൻറ്റ് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പർ ക്രോമറ്റോഗ്രഫി ലാബിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്ന് പറയുന്ന ഒന്ന് അസെൻഡിങ്, രണ്ടാമത് ഡിസെൻഡിങ്, പിന്നെ ഇത് രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ, അതായത് അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ്, ദെൻ റേഡിയൽ ആൻഡ് ടു ഡയമെൻഷണൽ പേപ്പർ ക്രോമറ്റോഗ്രഫി. അപ്പം ഈ അഞ്ച് മെയിൻ ക്ലാസിഫിക്കേഷനാണ് നമ്മളുടെ പേപ്പർ ക്രോമറ്റോഗ്രഫിക്ക് ഉള്ളത്. ഇനി ഇതിൽ ഓരോന്നും എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ ഈസ് ഡിസെൻഡിങ് ക്രോമറ്റോഗ്രഫി. ഡിസെൻഡിങ് ക്രോമറ്റോഗ്രഫി എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ നോർമലി ആ പേപ്പർ ക്രോമറ്റോഗ്രഫിയുടെ പ്രിൻസിപ്പിളും പ്രൊസീജിയറും ഒക്കെ നിങ്ങൾ ഓർക്കുക. നോർമലി നമ്മൾ എന്താ ചെയ്യുന്നത്, ഫിൽറ്റർ പേപ്പറിനെ ക്ലാമ്പ് ചെയ്തിട്ട് വെക്കുന്നു, അതിന്റെ ബോട്ടം പോർഷൻ നമ്മളുടെ സോൾവെന്റിനകത്തിൽ എന്ത് ചെയ്യുന്നു, ടച്ച് ചെയ്ത് വെക്കുന്നു. ഓക്കെ, ഇനി ഇതിന്റെ നേരെ റിവേഴ്സ് ചിന്തിക്കുക. അപ്പൊ നോർമൽ ക്രോമറ്റോഗ്രഫി എന്ന് പറയുന്നതും ഇപ്പം അതിന്റെ നേരെ തലതിരിഞ്ഞ ഫോമാണ് ഡിസെൻഡിങ്. അതായത് വെൻ ദ ഡെവലപ്മെന്റ് ഓഫ് ദ പേപ്പർ ഇസ് ഡൺ ബൈ അലോവിംഗ് ദ സോൾവെന്റ് ടു ട്രാവൽ ഡൗൺ ദ പേപ്പർ, ഇറ്റ് ഇസ് നോൺ ആസ് ഡിസെൻഡിങ് ടെക്നിക്. അതായത് നമ്മൾ സോൾവെന്റ് റിസർവോയർ എന്ന് പറയുന്നത് എന്തായിരിക്കും, മുകളിൽ വെക്കും, അതിന്റെ താഴെ കൂടെ നമ്മൾ പേപ്പർ എന്ത് ചെയ്യുന്നു, കണക്ട് ചെയ്ത് വെക്കുന്നു. ഓക്കെ, അപ്പൊ ഡിസെൻഡിങ് പേപ്പർ ക്രോമറ്റോഗ്രഫിയുടെ അസംബ്ലിയാണ് ഈ കൊടുത്തേക്കുന്നത്. ദാറ്റ് ഈസ് ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് എ സോൾവെൻ റിസർവോയർ ഓർ എ ക്യാബിൻ, ആൻഡ് ഇൻ ദിസ് വി ഹാവ് എ ട്രഫ് കണ്ടെയ്നിങ് എ സോൾവെൻ, ആൻഡ് അറ്റ് ദ ബോട്ടം പോർഷൻ ഓഫ് ദ ട്രഫ് വി ആർ കണക്ടിങ് ദ പേപ്പർ ബൈ മീൻസ് ഓഫ് സ്പെഷ്യൽ അസംബ്ലി, ദെൻ വി ആർ ഡ്രോയിങ് എ ലൈൻ അബൌട്ട് 1 സെന്റിമീറ്റർ ബിലോ ദ ടോപ്പ് എഡ്ജ് ഓഫ് ദ ഫിൽറ്റർ പേപ്പർ. ദെൻ അറ്റ് ദ സ്പോട്ട് വി ആർ സ്പോട്ടിംഗ് ദ സാമ്പിൾ ടു ബി സെപ്പറേറ്റഡ്, ആൻഡ് ദെൻ വൺസ് ഇറ്റ് ഈസ് വെറ്റഡ് ബൈ ദ സോൾവെൻ വിൽ മൂവ് ഡൗൺ ആൻഡ് ഇറ്റ് വിൽ ടേക്ക് ദ കമ്പോണൻറ് ടു ബി സെപ്പറേറ്റഡ് അലോങ് വിത്ത് ഇറ്റ്, ആൻഡ് ആഫ്റ്റർ എ പെർട്ടിക്കുലർ ടൈം വി ക്യാൻ സീ സം സ്പോട്ട്സ് ആൻഡ് വി ക്യാൻ ഓൾസോ നോട്ട് ദ solvent front, and by comparing the distance traveled by the solvent front and also the distance traveled by the component, we can calculate the RF values, and from the RF values we can assure effective separation. Okay, appo nammal endha cheyyunnu, solvent ine mugalil vekkunu, adine thaalekkayittu paper connect cheyidhinu shesham solvent ine mugalil thaalekku flow cheyan anuvadikkunu. Appo adin anusarichu nammal normal principle anusarichu endu cheyyunu, separation nadakkunu. Okay, ഇനി നമ്മളുടെ നോർമൽ ക്രോമറ്റോഗ്രഫി, അതായത് നോർമൽ പേപ്പർ ക്രോമറ്റോഗ്രഫി ആണ് അസെൻഡിങ് ക്രോമറ്റോഗ്രഫി. ഓക്കെ, സോ വെൻ ദ ഡെവലപ്മെന്റ് ഓഫ് ദ പേപ്പർ ഇസ് ഡൺ ബൈ അലോവിംഗ് ദ സോൾവെന്റ് ടു ട്രാവൽ അപ്പ് ഇൻ ദ പേപ്പർ, ദാറ്റ് ഈസ് നോർമൽ കാപ്പിലറി ഫോഴ്സ് ഓർ നോർമൽ ഫ്ലോ ഓഫ് സോൾവെന്റ് ഫ്രം ബോട്ടം ടു ടോപ്പ് ഓഫ് ദ ഫിൽറ്റർ പേപ്പർ. ഓക്കെ, ബോത്ത് ദ അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ് ടെക്നിക്സ് ഹാവ് ബീൻ എംപ്ലോയ്ഡ് ഫോർ സെപ്പറേറ്റിംഗ് ഓർഗാനിക് ആൻഡ് ഇൻഓർഗാനിക് സബ്സ്റ്റൻസസ്, ബട്ട് ദ അസെൻഡിങ് ടെക്നിക് ഈസ് പ്രിഫേർഡ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് എപ്പോഴും ക്ലാമ്പ് ചെയ്ത് താഴേക്ക് ഇടാനാണ് എന്തെന്ന് പറയുന്നത് എളുപ്പം അല്ലെ. നമുക്ക് ഇവിടുന്ന് മുകളിലേക്ക്, അതായത് സോൾവെന്റ് ട്രഫ് മുകളിൽ വെച്ചിട്ട് ഫിൽറ്റർ പേപ്പറിനെ താഴേക്ക് വെക്കുന്നതിനേക്കാളും നമുക്ക് എപ്പോഴും എളുപ്പം എന്താണ്, മുകൾ ക്ലാമ്പ് ചെയ്തതിന് ശേഷം ഫിൽറ്റർ പേപ്പറിനെ ഡൗൺവേർഡ്സ് പ്ലേസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എന്തായിരിക്കും, അസെൻഡിങ് ക്രോമറ്റോഗ്രഫി ആയിരിക്കും. ഏറ്റവും നോർമലി നമ്മൾ ക്രോമറ്റോഗ്രഫി ടെക്നിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും പറയുന്നതാണ് ഇതെന്ന് പറയുന്നത് അസെൻഡിങ് ക്രോമറ്റോഗ്രഫി എന്ന് ഉള്ളത്. നെക്സ്റ്റ് ഈസ് അസെൻഡിങ് ഡിസെൻഡിങ് ക്രോമറ്റോഗ്രഫി. അപ്പൊ എന്തായിരിക്കും, പേര് പോലെ തന്നെയാണ്, ഇറ്റ് ഇസ് എ കോമ്പിനേഷൻ ഓഫ് അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ് ഡിസെൻഡിങ് പേപ്പർ ക്രോമറ്റോഗ്രഫി ടെക്നിക്. ദാറ്റ് മീൻസ് ദ ഹൈബ്രിഡ് ഓഫ് ദ ടു ടെക്നിക്സ് അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ്.
technique, the upper part of the ascending chromatography can be folded over a glass rod, allowing the ascending development to change over into the descending after crossing the glass rod. അപ്പം നമ്മുടെ അസെൻഡിങ് ഡിസെൻഡിങ് പേപ്പർ ക്രോമറ്റോഗ്രഫിയുടെ ഒരു സിമ്പിൾ അസംബ്ലിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുന്നു, നമ്മളുടെ അസെൻഡിങ് അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ അസെൻഡിങ് അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കും. ഈ സൈഡ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഹിയർ ദ സോൾവെന്റ് റിസർവോയർ ഈസ് ദേർ, ദെൻ വി ആർ ക്ലാമ്പിംഗ് ഓർ വി ആർ സപ്പോർട്ടിംഗ് ദ ഫിൽട്ടർ പേപ്പർ. ദെൻ അറ്റ് ദിസ് പോർഷൻ നോർമലി ദ അസെൻഡിങ് പേപ്പർ ക്രോമറ്റോഗ്രഫി ടേക്സ് പ്ലേസ് ആൻഡ് വി ക്യാൻ സീ സം സ്പോട്സ് or we can have the separation process in this ascending manner. Then as it is moving upwards, it will reach a portion where we are folding the filter paper by means of a glass rod. നമ്മള് ഒരു ഗ്ലാസ് റോഡ് വെച്ച് എന്ത് ചെയ്യുന്നു, ഇതിന്റെ മിഡിൽ പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സപ്പോർട്ട് പോലെ കൊടുക്കുന്നു. അപ്പൊ സപ്പോർട്ട് പോലെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബാക്കി ഫിൽറ്റർ പേപ്പർ എന്ത് ചെയ്യും, താഴേക്ക് വരും. ഓക്കെ, ഇനി അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് സോൾവെന്റ് കൊടുക്കുന്നു, ഈ സോൾവെന്റ് ഇതിന്റെ കൂടെ മൂവ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഒന്നുകിൽ ഇവിടുന്ന് മുകളിലേക്കാണ് ചിന്തിക്കുക, അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് മുകളിലേക്ക് ചിന്തിക്കുക. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നമ്മൾ സോൾവെന്റ് റിസർവോയർ ഇല്ല, പക്ഷെ നമ്മുടെ ഈ സോൾവെന്റ് തന്നെയായിരിക്കും കൂടെ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ നോർമലി അസെൻഡിങ് ക്രോമറ്റോഗ്രഫിക്ക് അത് വി വിൽ സ്റ്റോപ്പ് അറ്റ് ഹിയർ, ബട്ട് ഇൻ ദ അസെൻഡിങ് ഡിസെൻഡിങ് ക്രോമറ്റോഗ്രഫി വി ആർ അലോയിങ് എഗെയിൻ ടു ഫ്ലോ ഡൗൺവേർഡ്സ്. സോ ദാറ്റ് ഇസ് ദ കോമ്പിനേഷൻ ഓഫ് അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ്. ഓക്കെ, നെക്സ്റ്റ് ഈസ് എ സ്പെഷ്യൽ കൈൻഡ് ഓഫ് ക്രോമറ്റോഗ്രഫി, ദാറ്റ് ഇസ് റേഡിയൽ പേപ്പർ ക്രോമറ്റോഗ്രഫി. In this, we are using circularly shaped filter papers, that is round shaped filter papers are used in the paper chromatography. Okay, so it will make use of radial development. In this technique, circular filter papers are normally employed. Okay, then various material to be analyzed is placed at the center. ഇപ്പൊ നമ്മളുടെ നോർമൽ ക്രോമറ്റോഗ്രഫിക്കകത്ത് നമ്മൾ താഴെയോ മുകളിലോ വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സെപ്പറേറ്റ് ചെയ്യേണ്ടുന്ന സാമ്പിളിനെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഫിൽറ്റർ പേപ്പർ എടുത്ത് അതിന്റെ നടുക്ക് വെക്കുന്നു. ഓക്കെ, ഇനി ഈ നടുക്കുന്ന നമ്മളൊരു വിക്ക്, വിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു തിരി പോലെ ഒരു സംഭവമാണ്. ഓക്കെ, നമ്മൾ തിരിയില്ല, കുഞ്ഞു തിരി. ഓക്കെ, അതേപോലത്തെ ഒരു എന്ത് ചെയ്യുന്നു, ഒരു നാട പോലെ ഒരു സംഭവം എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ സോൾവെന്റിൽ ഡിപ്പ് ചെയ്തൊക്കെ രീതിയിൽ ഇട്ടേക്കുന്നു. ഓക്കെ, അപ്പം ഇതുവഴിയായിരിക്കും നമ്മളുടെ സോൾവെന്റ്, ഈ വിക്ക് വഴിയായിരിക്കും സോൾവെന്റ് കയറുന്നത്. ഓക്കെ, ദെൻ വൺസ് ഇറ്റ് ഈസ് the filter paper is placed in the place above the solvent like this. This is a side view of the assembly. So we have a petri dish or something, circular disc like this. Then we will place the solvent and above the solvent we will place the radial filter paper. Okay, and the wick will be dipped in the solvent, and through the solvent, that means sorry, through the wick, due to the capillary action, the solvent will rise up. And when we are placing the components right here, so the flow of the solvent will be in the circular direction. Okay, normally upward or downward aayirikum, pakshe ivide endanu circular aayittu ulladond idu along the radius allengil along the diameter aayirikum idu nammude solvent move cheyyunnu. Appo endu cheyyunnu, ore solventum idine ore ore circle undakkunnu. Appo aa circle anusarichu namukku endu cheyyan pattum, ee distance idinte radius aayirikum nammal measure cheyyunnathu. Okay, ividna solvent evadam vare move cheyyunnu, component evadam vare move cheyyunnu nalla endu cheyyunnu, we will get this concentric circular zones. So from the radius of the diameter, normally radius, from the radius of the circular zones we can separate the components. Okay, appo adana nammude radial paper chromatography nu parana, we are using a special kind of round filter paper and a wick is attached to the center. The wick will touch the solvent, and through the wick, due to capillary action, the solvent will move to the filter paper. And the components to be separated is placed at the center of the filter paper, and it will move in circular motion and will form concentric circular zones. Okay, now two dimensional paper chromatography, actually this is an efficient method. That means we are doing the chromatographic technique or chromatographic separation twice. So nammal two dimensional nudeshikkumbodhekku nammal square type filter paper aayirikku ubayogikkunnathu. അതിനകത്തിൽ ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ നിന്ന് മുകളിലേക്ക് പോകാൻ സമ്മതിക്കുന്നു. അതിനുശേഷം നമ്മൾ അതിനെ ഒരു 90 ഡിഗ്രിയിൽ തിരിച്ചു വെക്കുന്നു. തിരിച്ചു വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന എഫിഷ്യന്റ് ആയിട്ടുള്ള സെപ്പറേഷൻ ആയിരിക്കും ടു ഡയമെൻഷനകത്ത് വരുന്നത്. ഓക്കെ, സോ ദ സാമ്പിൾ ഈസ് അപ്ലൈഡ് ടു വൺ ഓഫ് ദ കോർണേഴ്സ്. ദ സെക്കൻഡ് ഡെവലപ്മെന്റ് ഈസ് പ്രിഫേർഡ് അറ്റ് റൈറ്റ് ആംഗിൾസ് ടു ദ, അതായത് 90 ഡിഗ്രി നമ്മൾ എന്ത് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്ത് വെക്കുന്നു ഫിൽറ്റർ പേപ്പറിനെ ടു ദ ഡയറക്ഷൻ ഓഫ് ദ ഫസ്റ്റ് റൺ. This type of chromatography can be carried out with identical solvent system in both the directions or by two solvent systems. ഇനി അത് നമ്മൾ ചെയ്യുന്ന ആദ്യം ഒരു സോൾവെന്റിനെ വെക്കുന്നു,
വെച്ചതിന് ശേഷം നമ്മൾ ക്രോമറ്റോഗ്രാഫി സെപ്പറേഷൻ നടത്തുന്നു. ഇനി അതിനെ എന്ത് ചെയ്യുന്നു, നേരെ തിരിക്കുന്നു. ഓക്കെ, തിരിച്ചു വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് താഴെയായിട്ട് നമ്മുടെ ഇത് കിട്ടുന്നു. അതിനെ എന്ത് ചെയ്യുന്നു, വീണ്ടും തിരിച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പല ഡയറക്ഷനിലായിട്ട് കിട്ടും. അതെന്ന് പറയുന്നത് എഫിഷ്യന്റ് ആയിട്ടായിരിക്കും നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു സെപ്പറേഷനെ വീണ്ടും ഒരു വട്ടം കൂടെ ചെയ്യുമല്ലേ, അപ്പൊ കുറച്ചും കൂടെ എന്തായിരിക്കും, ക്ലിയർ ആയിട്ട് നമുക്ക് സെപ്പറേഷൻ കിട്ടും. അതാണ് ടു ഡയമെൻഷണൽ പേപ്പർ ക്രോമറ്റോഗ്രാഫി. അപ്പൊ ഫസ്റ്റ് നടന്ന ക്രോമറ്റോഗ്രാഫിക് സെപ്പറേഷൻ നമ്മൾ റൈറ്റ് ആംഗിൾസിൽ അടുത്ത സെപ്പറേഷൻ കൂടെ ചെയ്യുന്നു. ഉപയോഗിക്കുന്ന സോൾവെന്റ് സെയിം ആകാം, ഡിഫറൻറ്റും ആകാം. Now, the applications of paper chromatography. The main application of chromatography is the separation and identification of organic compounds and also biological materials. Okay, specifically, we can use paper chromatography for the qualitative analysis and quantitative analysis and other preparative applications. Okay, so the qualitative analysis involves the identification of compound by means of RF values. The quantitative means in doing this type of analysis, that is for the quantification of the components, after the removal of the component, we are measuring the RF values, and from the area or from the values, we can have idea about the amount of substance separated. Okay, so next is the preparative paper chromatography. Operates with a large amount of substances to yield substances enough for further work in the laboratory. That means nammalu ഒരു വർക്കിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസിനെ എന്ത് ചെയ്യുന്നു, പ്യുവർ ആയിട്ടുള്ള മെറ്റീരിയൽസിനെ നമ്മൾ ഉണ്ടാക്കുന്നു. അതിനാണ് നമ്മൾ പ്രിപ്പറേറ്റീവ് പേപ്പർ ക്രോമറ്റോഗ്രഫി എന്ന്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നു, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള മെറ്റീരിയൽസിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് പ്രിപ്പറേറ്റീവ് പേപ്പർ ക്രോമറ്റോഗ്രഫി എന്ന് പറയുന്നത്. പിന്നെ സ്പെസിഫിക് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ഡ്രഗ് അനാലിസിസിനകത്തിൽ, അതുപോലെ തന്നെ ഹെറ്ററോസൈക്ലിക് കോമ്പൗണ്ട്സ്, പ്ലാന്റ് എക്സ്ട്രാക്ട്സ് അതിൻ്റെയൊക്കെ കേസ്, അതുപോലെ തന്നെ ബയോളജിക്കൽ പ്രോഡക്റ്റിൻ്റെ ഒക്കെ പ്യൂരിഫിക്കേഷനും സെപ്പറേഷനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പേപ്പർ ക്രോമറ്റോഗ്രഫി എടുക്കുന്നു. അതേപോലെ തന്നെ പ്ലാന്റ് മെറ്റീരിയൽസിന്റെ ഒക്കെ ഐഡന്റിഫിക്കേഷനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്, അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയ അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് പേപ്പർ ക്രോമറ്റോഗ്രഫി. ഓക്കെ, സോ ദ പേപ്പർ ക്രോമറ്റോഗ്രാഫിക് ടെക്നിക് ക്യാൻ ബി യൂസ്ഡ് ഫോർ ദ ക്വാളിറ്റേറ്റീവ്, ക്വാണ്ടിറ്റേറ്റീവ്, പ്രിപ്പറേറ്റീവ് ആൻഡ് അതർ സ്പെസിഫിക് ആപ്ലിക്കേഷൻസ് വിച്ച് ഇൻക്ലൂഡ് ദ ഡ്രഗ് അനാലിസിസ്, analysis of heterocyclic compounds and the identification of presence of certain materials in the biological samples. Okay, so that's all about paper chromatography. Now we will again, in the next class, we will discuss about the thin layer chromatography. Okay.